ശകാരവാക്കുകൾ ഉപയോഗിച്ചതിന് ഞങ്ങൾ പലപ്പോഴും ശാസിക്കപ്പെടാറുണ്ട്. എന്നാൽ ഇന്നത് സാധാരണ സംഭാഷണ ശൈലിയായി ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ചൊരു ഉദ്ദേശവുമില്ലാതെ യാദൃശ്ചികമായി ഞാൻ ഈ വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ എന്താണ് വലിയ കാര്യം? This happened. A nice Catholic girl got married and went. ഒരു സംഭവമുണ്ടായി. ഒരു നല്ല കത്തോലിക്ക പെൺകുട്ടി വിവാഹിതയായി പോയി. പിന്നെ 3 ദിവസത്തിന് ശേഷം അമ്മയെ വിളിച്ചു പറഞ്ഞു, അമ്മ, എനിക്ക് ഇവൻ്റെ കൂടെ ഇവിടെ കഴിയുവാൻ സാധിക്കുകയില്ല. എല്ലാ സമയത്തും അവൻ 4 അക്ഷരങ്ങളുള്ള വാക്കുകൾ പറയുന്നു. അമ്മ ചോദിച്ചു, അവൻ ഏതുതരം 4 അക്ഷരമാണ് ഉപയോഗിക്കുന്നത് മോളെ? അവൾ പറഞ്ഞു, അദ്ദേഹം സംസാരിക്കുന്നത് പാചകം, വൃത്തിയാക്കൽ, കഴുകൽ, ഇസ്തിരി. അപ്പോൾ വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ എന്താണ് തെറ്റ്? അടിസ്ഥാനപരമായി നിങ്ങൾ അസഭ്യ വാക്കുകൾ എന്ന് വിളിക്കുന്ന വാക്കുകളുടെ ഉപയോഗം ഇന്ന് കൂടുതലാണ്. ചിലത് നമ്മുടെ ഭാഷയിൽ വളരെ പൊതുവായതും മറ്റു ചിലത് അശ്ലീലവുമാണ്. ചിലത് ചില ഉദ്ദേശങ്ങൾ നിർദ്ദേശിക്കുന്നു. ചിലത് നമ്മുടെ കുടുംബങ്ങളെ പരാമർശിക്കുന്നു. പിന്നെ കൂടാതെ ചിലർ ഇത് ഉപയോഗിച്ച് പരസ്പരം കളിയാക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ ഇന്ന് നിങ്ങൾ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് ഭാഷയിലുള്ള ശകാര പദങ്ങൾ പ്രധാനമായും അമേരിക്കയിൽ നിന്നെടുത്തതാണ്. അതൊന്നുകിൽ ടോയ്ലറ്റ് അല്ലെങ്കിൽ കിടപ്പുമുറി. ശരിയല്ലേ? എനിക്ക് നിങ്ങളോട് ഇത് പറയണം. വളരെ വളരെ വർഷങ്ങൾക്ക് മുൻപ് ഓസ്ട്രേലിയയിൽ നിന്ന് ഒരു അതിഥി വന്നു. 40 വർഷം മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഓസ്ട്രേലിയയിൽ നിന്ന് ഒരു അതിഥി വന്നു. ആ വ്യക്തിയെ ഞാൻ മൈസൂരിലേക്ക് കൊണ്ടുപോകണം. മൈസൂർ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്, നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണോ? അയാൾ ചോദിച്ചു, ഇതൊരു ടൂറിസ്റ്റ് സ്ഥലമാണ്, കാണാൻ ധാരാളം സ്ഥലങ്ങളുണ്ട്. അതിനാൽ ഞാൻ ആ വ്യക്തിയെ എൻ്റെ മോട്ടോർ സൈക്കിളിൽ കൊണ്ടുപോയി. ഞാൻ വേഗത്തിൽ ഓടിക്കുകയാണെങ്കിൽ എൻ്റെ ചെവിയിൽ ഷിറ്റ് എന്ന് കേൾക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ബ്രേക്ക് ചെയ്താൽ ഷിറ്റ്. അവർ മനോഹരമായി എന്തായാലും കാണുമ്പോഴും ഷിറ്റ് എന്ന് പറയുന്നു. അതുപോലെ ഭക്ഷണം വളരെ എരിവുള്ളതാണെങ്കിലും പറയും, ഓ ഷിറ്റ്. ഞാൻ ചിന്തിച്ചു, എന്തിനാണ് ഈ മനുഷ്യൻ ദിവസം മുഴുവനും മന്ത്രം ഉരുവിടുന്നത് പോലെ ഷിറ്റ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ കരുതി അയാൾക്ക് മലബന്ധമുണ്ട്, അതിനാൽ സഹായം തേടുന്നതാവുമെന്ന്. കാരണം രാവിലെ എന്താണോ ചെയ്യേണ്ടത് അത് ദിവസം മുഴുവനും ഭരിച്ചിടുന്നത് എന്തിനാണ്? പിന്നീട് ഞാൻ അത് നിരീക്ഷിച്ചു. അവർക്ക് ദേഷ്യം വരുമ്പോൾ ഷിറ്റ്. അപ്പോൾ അവർ അല്പം ശാന്തരാകുന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇതവർക്ക് നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, ശല്യം ചെയ്യരുതെന്ന്. കാരണം ആർക്കായാലും ഒരു കാര്യം നന്നായി പ്രവർത്തിക്കുന്നുവെങ്കിൽ അതിനെ ശല്യപ്പെടുത്തുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. നമുക്കിത് വിട്ടുകളയാം. അങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചു. നോക്കൂ, ശബ്ദങ്ങൾ ശക്തമായി ഉച്ചരിക്കുന്നതിൻ്റെ മുഴുവൻ ശാസ്ത്രവും നമ്മൾ പരിശോധിച്ചു. അതിന് നിങ്ങളുടെ ബോധത്തിന് എന്ത് ചെയ്യാൻ കഴിയും, നിങ്ങളുടെ ശരീരത്തിൽ എന്ത് ചെയ്യുവാൻ കഴിയും, നിങ്ങളുടെ ഊർജ്ജത്തെ ഉത്തേജിപ്പിക്കാൻ അതിന് എന്ത് ചെയ്യാൻ കഴിയും, അങ്ങനെ പലതും, പല വശങ്ങളും. എന്നിട്ട് നമ്മൾ പറഞ്ഞു ശിവ. ആവശ്യമായ തയ്യാറെടുപ്പുകളോടെ ഈ ശബ്ദം ഞാൻ നിങ്ങളെ ഉച്ചരിക്കാൻ പ്രേരിപ്പിച്ചാൽ അതിനായി നിങ്ങൾ ഒരു ദൈവത്തിലും മറ്റൊന്നിലും വിശ്വസിക്കേണ്ടതില്ല, ശബ്ദം മാത്രം. അത് നിങ്ങളുടെ തലച്ചോറിനെ ഉദ്ദീപിപ്പിക്കും. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഞാൻ ചിന്തിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ശാസ്ത്രീയമായി അതിലെത്തി. അവർക്കത് എങ്ങനെയോ കിട്ടി. ഇവിടെ ശിവയിൽ ശി മാത്രമാണ് ശക്തമായ ഭാഗം. വ ഒരു മങ്ങിയ വാക്കാണ്, അതിനാൽ ആളുകൾ അധികം പൊട്ടിത്തെറിക്കുന്നില്ല. വ എന്നതിന് പകരം അവർ ട ഇട്ടു. കുഴപ്പമില്ലാതെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ എന്താണ് പ്രശ്നം? കാരണം സാധാരണ അവർ കൂടുതലായി പറയുമ്പോൾ ട വരിൽ അവർ പറയുന്നത് ഷി മാത്രമാണ്. ഞാൻ പോലും ശിവ എന്ന് പറയുമ്പോൾ വ യഥാർത്ഥത്തിൽ പുറത്തു വരുന്നില്ല, അത് ഷി മാത്രമാണ്. അതിനാൽ കുഴപ്പമില്ലെന്ന് ഞാൻ കരുതി. പിന്നെ അതിനെന്ത് പ്രസക്തി? അപ്പോൾ ഉടൻ തന്നെ ചില ആളുകൾ ഇങ്ങനെ ചിന്തിക്കും, സദ്ഗുരു, നിങ്ങൾ പറയുന്നത് ശിവനും ഷിറ്റും ഒന്നു തന്നെയാണെന്നാണോ? ഏറ്റവും ഉയർന്നതും താഴ്ന്നതും. ഞാൻ പറഞ്ഞു, നോക്കൂ, ഉയർന്നതും താഴ്ന്നതുമൊക്കെ നിങ്ങളുടെ കാര്യമാണ്. എന്നാൽ നിങ്ങളുടെ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പദാവലി അക്ഷരമാല ക്രമത്തിൽ ക്രമീകരിച്ചിട്ട് ഉണ്ടെങ്കിൽ അവിടെ ശിവനും ഷിറ്റും അടുത്തടുത്ത വാക്കുകളാണ്.
അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ശിവനെയും ഷിറ്റിനെയും മാറ്റാൻ കഴിയില്ല. അങ്ങനെ ഒരു കഴിവ് നിങ്ങൾക്കില്ല. അത് നിങ്ങളുടെ മനസ്സിൽ എങ്ങനെ സൂക്ഷിച്ചിരിക്കുന്നുവെന്ന് എനിക്കറിയില്ല. അത് അക്ഷരമാലാക്രമത്തിലാണെങ്കിൽ അവ എപ്പോഴും പരസ്പരം അടുത്താണ്. നിങ്ങൾക്ക് അവരെ വേർപെടുത്താൻ കഴിയില്ല. ഇവിടെ എന്താണ് നല്ലത്, എന്താണ് മോശം, എന്താണ് ശരി, എന്താണ് തെറ്റ് എന്നതല്ല ചോദ്യം. ഇതെല്ലായിടത്തും പ്രവർത്തിക്കുമോ എന്നതാണ് ചോദ്യം. എല്ലായിടത്തും നിങ്ങൾ ഷിറ്റ് പറയുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് നന്നായി പ്രവർത്തിക്കുമോ, അതൊരു ചോദ്യമാണ്. അതായത് ചെറുപ്പക്കാർക്കിടയിൽ എല്ലാം ശരിയാണ്, അവർ എല്ലായിടത്തും ഷിറ്റ് ഷിറ്റ് എന്ന് പറയുന്നു. പക്ഷേ ഇപ്പോൾ അത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലും വന്നിരിക്കുന്നു. ഉയർന്ന ഭരണാധികാരികൾ പോലും ഈ വാക്കുകൾ ഉച്ചരിക്കുന്നു. അന്താരാഷ്ട്ര സമൂഹത്തിൽ അവർ അത്തരം വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ അത് വളരെ സ്വാഭാവികമാണ്, ശരിയല്ലേ? മറ്റൊന്നും കൊണ്ടല്ല, അതിൻ്റെ ലളിതമായ കാരണം അവിടെ ആളുകൾ അങ്ങനെയാണ്. നിങ്ങളിത് ശ്രദ്ധിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. ചില അമേരിക്കൻ സിനിമകളും മറ്റും സ്റ്റാൻഡപ്പ് കൊമേഡിയന്മാരും അവർ ഒരു വാക്കുകൊണ്ട് മുഴുവൻ വാചകവും ഉണ്ടാക്കുന്നു, അല്ലേ? മുഴുവൻ വാക്യവും പലതരത്തിൽ ആവർത്തിക്കുന്ന ഒരു വാക്ക് മാത്രമാണ്. അവർ അതിനെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഞാൻ പറയുന്നത് എന്താണെന്നോ, സങ്കീർണമായൊരു ഭാഷ വികസിപ്പിക്കുന്നതിനും പരിണമിക്കുന്നതിനും ഇത്രയും കാലം വേണ്ടി വന്നു. അതിനായി മനുഷ്യ മനസ്സിനെ ആയിരക്കണക്കിന് വർഷമെടുത്തു കാണും. ലോകത്തിലെ ഒരു നാഗരികത എന്ന നിലയിൽ നാം കണ്ടെത്തിയ ഏറ്റവും സങ്കീർണമായ ഒന്നാണ് ഭാഷ. ഭാഷയൊരു ചെറിയ കാര്യമല്ല. ഇന്ത്യയിൽ നമുക്ക് 1300 ഭാഷകളുണ്ട്. എത്രമാത്രം പ്രതിഭ ഇവിടെ ഉണ്ടായിരുന്നിരിക്കണം. ഇവിടെ നിങ്ങൾ മറാഠി സംസാരിക്കുന്നു, മറ്റു ചിലർ തെലുങ്ക് സംസാരിക്കുന്നു, മറ്റു ചിലർ കന്നഡ സംസാരിക്കുന്നു, കൊങ്കണി സംസാരിക്കുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായി നിങ്ങൾ അടുത്തടുത്ത് ജീവിച്ചെങ്കിലും നിങ്ങൾ നിങ്ങളുടെ സാഹിത്യം നിലനിർത്തി, അവർ അവരുടെ നിലനിർത്തി. ഭാഷ വികസിപ്പിക്കുന്നതിന് ഒരു നിശ്ചിത തലത്തിലുള്ള പ്രതിഭ ആവശ്യമാണ്. ഇപ്പോൾ 100 ആയിരക്കണക്കിനും വാക്കുകൾ ഉള്ള ഒരു ഭാഷയിൽ എല്ലാം ഒരു വാക്കിലേക്ക് ചുരുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതൊരു മുന്നേറ്റമാണെന്ന് നിങ്ങൾ കരുതുകയും ചെയ്യുന്നു.